മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രീമതി ഷമാ മുഹമ്മദ് കോൺഗ്രസ്സിന് ഉണ്ടായ വൻ തിരിച്ചടിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്? 70 സീറ്റുകൾ ഉദാരമായിട്ട് ആ സഖ്യം നൽകിയിട്ടും ആ സഖ്യത്തിനകത്തെ ആർജെഡി നല്ല നേട്ടമുണ്ടാക്കിയിട്ടും ആ സഖ്യത്തിനകത്തെ താരതമ്യേന ചെറിയ കക്ഷികളായിട്ടുള്ള എംഎൽഎയും സിപിഐഎംഎൽഎയും സിപിഐയും സിപിഎമ്മും അവർ മത്സരിച്ച സീറ്റുകളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ നേട്ടമുണ്ടാക്കിയിട്ടും കോൺഗ്രസ് ഇങ്ങനെ അമ്പേ പരാജയപ്പെട്ട് ക്ഷീണിച്ചു പോയത് എന്തുകൊണ്ടാണ്? ഞാൻ പരാജയം എന്ന് പറയൂല. എന്തുകൊണ്ട് ഇപ്പോഴും കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കും ഇപ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് പത്രസമ്മേളനം ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം ചെയ്യലില്ല. പക്ഷെ അവർ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് പറയാ ഈ കൗണ്ടിങ് ലേറ്റ് ആവും, ഇന്ന് അർദ്ധരാത്രിയാണ്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ 70 സീറ്റ് ഞങ്ങളുടെ അടുത്തുള്ളത് എന്ന് പറഞ്ഞാല് 2010 ആ സീറ്റുകൾ ജയിച്ചത് 65 JDU BJP ജയിച്ചതാണ്. 70 അവര് സ്ട്രോങ് ഹോൾഡ്. അത് 2019 ലോക്സഭയിൽ 67 ജയിച്ചതാ BJP JDU. 2015 BJP ജയിച്ചത് അവിടുന്ന് അവര് 58 സീറ്റ് ആയിരുന്നു അന്ന് ഒറ്റയ്ക്കല്ല പോയത് BJP. അതിൽ 24 ഈ ഏരിയ തന്നെയാണ് അവര് ജയിച്ചത്. 2010 കോൺഗ്രസും RJDയും വേറെ വേറെ ആയിട്ടാണ് ഞങ്ങള് ഫൈറ്റ് ചെയ്തത്. അപ്പം എന്നേരവും ഞങ്ങൾ 4 ജയിച്ചു ഈ ഏരിയ നിന്ന്, RJD ഒന്നും ജയിച്ചില്ല. അപ്പൊ RJD ഞങ്ങളില്ലെങ്കിൽ ഇവിടെ ഒന്നും ജയിക്കില്ല, അത് ഞാൻ അത് സത്യമാണ്. അപ്പം ഈ അപ്പം അതാണ് അതിൻ്റെ യഥാർത്ഥം. അപ്പൊ ഇത് ഞാൻ എൻ്റെ ഇതിൽ നമ്മൾ അത് കാത്തിരിക്കണം. ചിലപ്പം നമുക്കത് ഇപ്പം നമ്മൾ ലീഡ് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പൊ ചില സ്ഥലത്തെല്ലാം 500 ചില സീറ്റിൽ 500 വോട്ടിന്റെ വ്യത്യാസം, 1000 വോട്ടിന്റെ വ്യത്യാസം. അപ്പൊ ആ ലാസ്റ്റ് കൗണ്ട് വരെ നമുക്ക് അറിയില്ല. അപ്പം ഇത് ഒരു ഇപ്പൊ ഞങ്ങള് JMMന്റെ ഒക്കെ അലയൻസ് ആക്കി ജാർഖണ്ഡിൽ, അവിടെ ഞങ്ങൾ ജയിച്ചു. അപ്പം പല അലയൻസും പല സ്ഥലത്തും അങ്ങനെ ആകാണ്ട്. പക്ഷെ ഇത് ഞങ്ങൾക്ക് എൻ്റെ ഇതിൽ ഈ രാത്രി വരെ നമ്മൾ കാത്തു നിൽക്കണം. എന്താണ് ഇതിൻ്റെ റിസൾട്ട്? എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? ഞങ്ങളൊരു പോസിറ്റീവ് ക്യാമ്പയിനാണ് നടത്തിയത്. ഞങ്ങൾ വെറും നെഗറ്റീവ് ക്യാമ്പയിൻ അല്ല. ഞങ്ങൾ ജോലിനെ പറ്റിയിട്ടും ഞങ്ങൾ സ്ത്രീകളെ സുരക്ഷനെ പറ്റിയിട്ടും ഡ്രിങ്കിങ് വാട്ടർ വെള്ളം കൊടുക്കാനുള്ള ഇതും പല അങ്ങനത്തെ ഈ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ളതും അപ്പോൾ അങ്ങനത്തെ പല കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞങ്ങൾ ഇതില്ല. ഞങ്ങൾ ഒരു നെഗറ്റീവ് ക്യാമ്പയിനും ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സീമാഞ്ചലിൽ AIMUMന്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അവർ ഞങ്ങളെ വോട്ട് കട്ട് ചെയ്തിട്ട്. അപ്പൊ അത് എന്തായാലും BJPയുടെ ബി ടീമാണ്. AIMUMഉം LJPയും രണ്ട് BJPയുടെ ബി ടീമാണ്. LJP JDUനെ കട്ട് ചെയ്യാൻ വിട്ടു, AIM ഞങ്ങളെ കട്ട് ചെയ്യാനും വിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ എന്റെ ഇതില് ഞങ്ങള് രാത്രി വരെ നമ്മൾ കാത്തു നിൽക്കണം, കാത്തു നിൽക്കേണ്ടി വരും. പക്ഷേ ശ്രീമതി ശർമ്മ ഇവിടെ 17 രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. 17 സീറ്റുകളിൽ നിങ്ങൾ വിജയം ഉറപ്പിച്ചു. 17 2 19 20 സീറ്റിന് അപ്പുറത്തേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ? അതായത് എത്ര കാത്തിരുന്നാലും ഈ പറയുന്ന സീറ്റ് എണ്ണമേ ഉണ്ടാവുകയുള്ളൂ. അല്ല, ഞങ്ങൾക്ക് കാത്തു നിൽക്കാം. ഞാൻ പറയുന്നില്ലേ, ഇതിപ്പം ഇപ്പം മാറുന്നുണ്ട്. JDU കുറച്ച് മുമ്പേ 70 ആയിരുന്നു, BJP 74 ആയിരുന്നു, ഇപ്പം JDU 74 ആയി, BJP താഴ്ന്നു പോയി. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു ചേഞ്ചസ് വരും, ഇപ്പൊ കൗണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എന്റെ ഇതിൽ കാത്തു നിൽക്കണം. ആ ലാസ്റ്റ് റിസൾട്ട് വരുമ്പോ ഞാൻ കൺസീഡ് ചെയ്യുള്ളൂ. ഇപ്പൊ ഞാൻ ഒന്നും പറയൂല. അത് മതി ശ്രീമതി ശർമ്മ. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത്, ശ്രീമതി ശർമ്മ, BJPക്കെതിരായിട്ട് ഒരു ബദൽ എന്ന നിലക്ക് കോൺഗ്രസിന് ഇനി ഭാവിയില്ല എന്ന് പറയാവുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ രാജ്യത്ത് വന്നു കഴിഞ്ഞില്ലേ? അതായത് 15 വർഷക്കാലം ഭരിച്ച ഒരു സർക്കാർ, അതിൽ തന്നെ 5-ാമത്തെ വർഷം വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടായ നിതീഷ് കുമാർ, BJP ആണെങ്കിൽ അവരുടെ ഏറ്റവും പ്രതാപകാലത്തൊന്നുമല്ല ഈ പറയുന്ന പോലെ ഇത്രയും കാലം ഭരിച്ചിരിക്കുകയാണല്ലോ. എന്നിട്ടും കോൺഗ്രസ് അല്ല മറ്റ് പ്രാദേശിക കക്ഷികളൊക്കെ ചേർന്നാണ് അവർക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്നതെന്ന് വരുമ്പോൾ കോൺഗ്രസിന്റെ പ്രതാപകാലം പോയി എല്ലായിടത്തും എന്നുകൂടെയല്ലേ സൂചന ലഭിക്കുക മനുഷ്യർക്ക്, വോട്ടർമാർക്ക്? ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. പഞ്ചാബിൽ ആരെ സർക്കാരാണ് കോൺഗ്രസിന്റെ? രാജസ്ഥാനിൽ ആരെ സർക്കാരാണ് കോൺഗ്രസിന്റെ? ഛത്തീസ്ഗഡിൽ ആരെ സർക്കാരാണ് കോൺഗ്രസിന്റെ? മഹാരാഷ്ട്രയിൽ ഞങ്ങൾ അലയൻസ് ആയിട്ട് കോൺഗ്രസിന്റെ സർക്കാർ, ജാർഖണ്ഡിൽ അലയൻസ് ആയിട്ട് കോൺഗ്രസിന്റെ സർക്കാർ, ദക്ഷിണ ഭാരത് എവിടെയാ നമുക്ക് BJP ഉള്ള ഒരു? കർണാടകയില്, ദക്ഷിണ ഭാരത് തെലങ്കാനയിൽ BJP ഉണ്ടോ? ആന്ധ്രാപ്രദേശിൽ BJP ഉണ്ടോ? തമിഴ്നാട്ടില് അവര് അലയൻസ് ആയിട്ട് ഇപ്പം AD-MK ഒക്കെ ഇങ്ങനെ നിക്കുക. കേരളയില് 4500 ശാഖകൾ ഉണ്ട്. എത്ര MLA ഉണ്ട്? ഒറ്റ ഒന്ന്. എത്ര കൊല്ലങ്ങളായി? അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങള് ഇത്ര സംസ്ഥാനങ്ങൾ പറഞ്ഞിട്ട് എവിടെയാ BJP ഉള്ള? BJP ഒരു PR എക്സസൈസാ CPM പോലെ. ഓ, ഞങ്ങൾ വലിയ അവിടെ ജയിച്ചു ഇവിടെ ജയിച്ചു. പക്ഷെ യഥാർത്ഥം നോക്കുമ്പോ ഞങ്ങളല്ലേ വസ്തുക്കൾ നോക്കുമ്പോ എല്ലായിടത്തും കോൺഗ്രസ് പാർട്ടിയുള്ളത്.
എത്ര സംസ്ഥാനത്തിലാണ് നമ്മളുള്ളത്? അപ്പൊ ചിലപ്പോ ഞങ്ങൾ ജയിക്കും, ചിലപ്പോൾ തോക്കും. അത് രാഷ്ട്രത്തിലുള്ളതാ. ഇതൊരു 100 മീറ്ററിന്റെ റേസ് അല്ല. ഈ മറ്റേ ഞങ്ങൾ ചെയ്യുന്ന 100 മീറ്റേഴ്സും 200 മീറ്ററിന്റെ ഒരു റേസ് അല്ല. ആ ഇവിടെ എത്തി, ലൈൻ എത്തി, ക്രോസ് ചെയ്തു. അപ്പൊ നമ്മള് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആരാ സർക്കാർ ഫോം, എനിക്ക് ഒരിതുണ്ട്, നമ്മൾ സർക്കാർ ഫോം ചെയ്യും, മഹാഗഠബന്ധനാന്ന് സർക്കാർ ഫോം ചെയ്യും. ശരി ശരി, ആ പ്രതീക്ഷ ഇപ്പോഴും വെക്കാവുന്ന നില എന്തായാലും നിശ്ചയമായിട്ടുമുണ്ട്.